അടിപൊളി ഒരു കോമ്പോ വേണമെങ്കിലും പറയാം. അപ്പോൾ എന്താണ് ഞാൻ ആദ്യം തന്നെ എടുത്ത് പിടിച്ചിരുന്ന റീല്. നമസ്കാരം, welcome മണിക്കൂർത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും D3 എത്തിയേക്കാണ്. അന്നേരം ഡിബിന്റെ കടയിലാണ് എത്തിയേക്കുന്നത്. അന്നേരം പുതിയൊരു കോംബോ ഓഫർ ഡിബിൻ പറഞ്ഞിട്ടുണ്ട്. അന്നേരം അതിന്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. എന്നാൽ നമുക്ക് ആ വിശേഷങ്ങൾ നമസ്കാരം ഡിബിൻ, അതിന്റെ പുതിയ കോംബോയെ കുറിച്ചുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ നമസ്കാരം, നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് വെച്ചാൽ തികച്ചും ബിഗിനേഴ്സിന് വേണ്ടി മാത്രമുള്ള ഒരു കോംബോ ആണ്. അതായത് ഒരു 2000 രൂപയ്ക്ക് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു കോംബോ വേണമെങ്കിലും പറയാം. അപ്പോൾ എന്താണ് ഞാൻ ആദ്യം തന്നെ എടുത്ത് പിടിച്ചിരുന്ന റീല് ലിപ്കാനയുടെ സ്ട്രീക്ക് എന്ന് പറയുന്ന ഒരു റീലാണ്. ഇത് ഗ്രാഫൈറ്റ് സ്പൂൾ വരുന്നത് നമുക്ക് അത്യാവശ്യം ബിഗിനേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു ആവശ്യത്തിനുള്ള ഡ്രാഗ് നോയ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. അതേപോലെ അടിപൊളി ഒരു റീലാണിത്. ഇതിൻ്റെ കൂടെ വരുന്ന റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ട് സോളിഡ് ഫൈബർ റോഡാണ്. ഇത് ഒക്കുമയുടെ സോളിഡ് ഫൈബർ റോഡാണ് വരുന്നത്. നല്ല ക്വാളിറ്റി റോഡല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു റോഡാണ്. നമുക്കൊരു കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സോളിഡ് ഫൈബർ. ഇത് 7 ഫീറ്റ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കുറവായിരിക്കും. 8 ഫീറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിറ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ 8 ഫീറ്റ് സോളിഡ് ഫൈബർ ഇട്ട് കോംബോ വീഡിയോസ് ചെയ്യാത്തത്. കാരണം നമ്മൾ വീഡിയോ കണ്ടിട്ട് മേടിക്കുന്നത് ചിലപ്പോൾ ഈ വെയിറ്റ് പ്രതീക്ഷിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ 7 ഫീറ്റ് ഇട്ട് തന്നെ ചെയ്യുന്നത്. 8 ഫീറ്റിന് നല്ല വെയിറ്റ് ആയിരിക്കും. അത്യാവശ്യം നമുക്കിത് നോർമൽ ഉള്ള ഒരു വെയിറ്റേ ഉള്ളൂ. ഓവർ വെയിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. നോർമൽ ഉള്ള സോളിഡ് ഫൈബർ റോഡ് വെച്ച് നോക്കുമ്പോൾ ഇതിന് ഓവറായിട്ടുള്ള വെയിറ്റ് ഇല്ല. ഇത് അത് ഒന്നാമത്തെ കാര്യം, ഈ കിലോ പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മീൻ വിചാരിക്കണം, പിന്നെ നമ്മളൂടെ വിചാരിക്കണം. ഇത് രണ്ടും അനുസരിച്ചിട്ടാണ്. എന്നാലും അത്യാവശ്യം നമുക്ക് മീനെ ഇതിനകത്ത് പിടിച്ചു കയറ്റാൻ പറ്റും. നമ്മൾ നോർമൽ ഉള്ള റോഡുകളെക്കാളും കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും ഇത്. ഒടിയോ എന്നുള്ള കാര്യത്തിൽ ആരും പേടിക്കേണ്ട, ഒടിയത്തില്ല, വളഞ്ഞിരിക്കത്തേ ഉള്ളൂ ഈ ഒരു സാധനം. അപ്പം ഈ ഒരു റോഡ് 7 ഫീറ്റ് ലുക്കാനയുടെ റീല് നമ്മൾ സാധാരണ ഒരു 1750 കോമ്പോയിലൊക്കെ മോണോയിലായിരുന്നു സ്പൂൾ ചെയ്തിരുന്നത്. ഇതൊരു 4000 സീരീസ്, ഇതൊരു 4000 സീരീസ് റീലാണ് വരുന്നത്. ഒരു 5.2 ഗിയർ റേഷ്യോ വരുന്നുണ്ട്. 5.2 ആണ് ആ ഗിയർ റേഷ്യോ. ഏകദേശം ഒരു 3-4 കിലോ അടുപ്പിച്ച് ഡ്രാഗ് കപ്പാസിറ്റി നമുക്ക് ഇതിന് കിട്ടും. അതായത് നമുക്ക് ആ ഒരു ബഡ്ജറ്റിൽ ബിഗിനേഴ്സിന് നല്ലൊരു ഫിഷിങ് ചെയ്യാൻ പറ്റുന്ന ഒരു റീല് തന്നെയാണിത്. ഈ റീലും നല്ലത്, അതുപോലെ തന്നെ ഒരു റോഡും അതിന് പറ്റിയിട്ടുള്ളൊരു റോഡുമാണ്. പിന്നീട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ബ്രൈഡ് ലൈൻ സ്പൂൾ ചെയ്തിട്ടായിരിക്കും. ഇപ്പോൾ 4x ബ്രൈഡ്, ഇപ്പൊ നമുക്ക് എക്സ്ബൂസ്റ്റ് ഉണ്ടെങ്കിൽ അത്, സ്പൈഡർ ഉണ്ടെങ്കിൽ അത്, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബ്രൈഡ് ലൈൻ ഇട്ടിട്ടായിരിക്കും നമ്മൾ സ്പൂൾ ചെയ്ത് കൊടുക്കുന്നത്. ഫുള്ള് സ്പൂൾ ചെയ്തിട്ടായിരിക്കും വിടുന്നത്. പിന്നെ അതിന്റെ കൂടെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സീഗറിന്റെ ഫ്ലൂറോ കാർബൺ ലൈൻ ആയിരിക്കും. നമ്മൾ ഈ ഫ്ലൂറോ കാർബൺ ലൈൻ വെച്ചിട്ടുള്ള ഒരു ലീഡർ ലൈൻ സെറ്റ്, ഫ്ലൂറോ കാർബൺ ലൈൻ്റെ ലീഡർ ലൈൻ സെറ്റാണ് നമ്മൾ ഒരെണ്ണം കൊടുക്കുന്നത്. സിവൽ സ്നാപ്പ് അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാഡ് വിത്ത് ജിഗഡ്. ഇതിപ്പോ നമുക്ക് മെർഡിത്തിന്റെ സോഫ്റ്റ് ബൈറ്റ് ആണ്. ചെമ്പല്ലിക്കൊക്കെ പറ്റിയ ചെമ്പല്ലി, ആമൂറ്, അങ്ങനെ തുടങ്ങിയ മീനൊക്കെ എല്ലാത്തിനും നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു. അതിന്റെ കൂടെ തന്നെ നമുക്ക് 30 14 ഗ്രാമിന്റെ 10 ഗ്രാമിന്റെ ജിഗഡ് അല്ലെ 14 ഗ്രാമിന്റെ ജിഗഡ്, ഇതിൽ ഏത് വേണേലും നമുക്ക് ഇതിനകത്ത് സ്യൂട്ട് ആവും. അപ്പം ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഈ ഒരു കോംബോയിൽ വരുന്നത്. ഇനി നമുക്ക് ഈ കോംബോയിൽ കൂടാതെ തന്നെ വേറെ 2-3 കാര്യങ്ങളൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം. പിന്നീട് നമുക്കിപ്പം ഇത് കോംബോയിലുള്ളതല്ല, സെപ്പറേറ്റ് ആണ്. ഇത് ഒരു 350 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു ലിപ് ഗ്രിപ്പർ ആണ്. 350 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തേക്കുന്നത്. നിങ്ങൾ ഇതിന്റെ ലെങ്ത് നോക്കിയാൽ തന്നെ അത്യാവശ്യം നമുക്ക് സാധാരണ കുറഞ്ഞ ബഡ്ജറ്റിൽ കിട്ടുന്ന ഗ്രിപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചെറിയ സൈസ് ആയിരിക്കും. അപ്പൊ നമുക്കത് മീനിന്റെ വായിലൂടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് സൈസ് വെച്ചിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇതൊരിക്കലും അങ്ങനെ തോന്നുന്നില്ല. ഇത് നമുക്ക് നോർമലി ഉള്ളൊരു സൈസ് തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഗ്രിപ്പറുമാണ്. നമുക്ക് വെറും 350 രൂപയാണ് വരുന്നത്. അപ്പം നമ്മുടെ റോഡ് റീൽ സെറ്റ് കോംബോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 100 രൂപ കൊറിയർ ചാർജ് ആവും. എന്നാൽ നിങ്ങൾക്ക് ഈ ഗ്രിപ്പർ മാത്രം മതിയെന്നുണ്ടെങ്കിൽ വെറും 40 രൂപയെ നമുക്ക് കൊറിയർ ചാർജ് ആവത്തുള്ളൂ. കേരളത്തിനകത്ത് എവിടെ നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പം വേണ്ടുന്നവർ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. കൊടുക്കുമല്ലോ അല്ലേ? നമ്മുടെ ചാനലിലും പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നമ്മുടെ ചാനലിലെ പേര് D3 ഫിഷിംഗ് ടാക്കിൾസ് എന്നാണ്. അപ്പൊ അതിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന പുതിയ പ്രോഡക്റ്റുകൾ, അങ്ങനെ തുടങ്ങിയ ഒരു നല്ല കോംബോസ് കാര്യങ്ങളും എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ കറക്റ്റായിട്ട് ഇടുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർ അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക.